അസ്സലാമലൈക്കും. വെൽക്കം ടു ഡിസ്നി വേൾഡ്. ഇനി നമ്മളൊരു പോപ്കോൺ ചിക്കനാണ് റെഡിയാക്കാൻ പോകുന്നത്. ഈസി ആയൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്? ഞാൻ ഇപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കാച്ചി ആറിയ പാലാണ് അത് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചിക്കൻ കോട്ട് ചെയ്യാൻ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. 1/2 കപ്പ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കന് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 1 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ എടുത്തിട്ട് നമുക്ക് പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം. ഇതേപോലെ നല്ലോണം പൊടിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ നമുക്ക് എല്ലാ ചിക്കനും പൊടിയിൽ മുക്കിയെടുക്കാം. ഇതൊക്കെ പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കോട്ടിങ് കൂടി ഉണ്ട്. 1 കപ്പ് തണുത്ത വെള്ളം വേണം. നമ്മൾ ചിക്കന് ഓരോന്നായിട്ട് അതിൽ മുക്കി ഒന്നും കൂടി പൊടിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. ഇനി പൊടിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് വെച്ചെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാ ചിക്കനും ചെയ്തെടുക്കാം. നമ്മൾ ചിക്കന് ആദ്യം ഫ്രൈ ചെയ്യുന്ന ചിക്കന് മാത്രം ഇതേപോലെ ചെയ്തിട്ട് എണ്ണയിലിട്ട് കൊടുത്താൽ മതി. ബാക്കി ചിക്കന് എണ്ണയിലിടുമ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായിട്ടുണ്ട്. എണ്ണ ഓവറായിട്ട് ചൂടാവരുത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മേൽഭാഗം മാത്രം ഫ്രൈ ആയിട്ട് ഉൾഭാഗം ഫ്രൈ ആയി കിട്ടൂല. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്നും ആയിട്ടുണ്ട്. തീ സിമ്മിൽ ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സിമ്മിലിട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളറായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മളെ ചിക്കനിപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് എടുക്കാം. നമ്മൾ അടുത്ത ട്രിപ്പ് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ രണ്ടാമത്തെ കോട്ടിങ് 1 ട്രിപ്പ് ഇട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഇടുമ്പോഴേ അത് മറ്റേ ഇതിൽ കോട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വെള്ളമായി പോകും.